വെൽക്കം ടു ദ ക്ലാസ്. കോൺസ്റ്റിറ്റ്യൂഷണൽ ലോ എന്നുള്ള വീഡിയോ സീരീസിൽ സിറ്റിസൺഷിപ്പിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. അതിന്റെ പാർട്ട് ടു ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. അപ്പോ ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ ഡിസ്കസ് ചെയ്തത് കോൺസ്റ്റിറ്റ്യൂഷനിലെ പ്രൊവിഷൻസ് പ്രകാരം ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് എങ്ങനെയാണ് കിട്ടുക എന്നുള്ളതാണ്. അപ്പൊ ഇന്ന് അതല്ലാതെ അതിന് പുറമെ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രൊവിഷൻസിന്റെ ഒരു എക്സ്പാൻഷൻ ആയിട്ടാണ് സിറ്റിസൺഷിപ്പ് ആക്ട് 1955 വന്നത്. അത് പ്രകാരമുള്ള സിറ്റിസൺഷിപ്പിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ അതിൽ പല മെത്തേഡ്സ് ഉണ്ട്. അതിൽ ആദ്യത്തേത് ബൈ ബർത്ത് ആണ്, അതായത് ഇന്ത്യയിൽ ജനിച്ച കുട്ടികൾ എപ്പോ ജനിച്ചവരാവണം, 26 ജാനുവരി 1950, അതാണ് ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ കമൻസ് ചെയ്ത ഡേറ്റ്. അത് മുതൽ 1987 ജൂലൈ 1 വരെ ഇന്ത്യയിൽ ജനിച്ച എല്ലാ കുട്ടികൾക്കും ഇന്ത്യൻ പൗരത്വം കിട്ടും. എന്നാൽ 1987 ശേഷം കമൻസ്മെന്റ് ഓഫ് സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് ഇൻ 2003, അതുവരെയുള്ള സമയത്താണെങ്കിൽ ഇന്ത്യയിൽ ജനിച്ചാൽ മാത്രം പോരാ, അവരുടെ പാരന്റ്സ് രണ്ടുപേരും ഇന്ത്യൻ സിറ്റിസൺ ആയിരുന്നിരിക്കണം. ഇനി 2003 സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ടിന് ശേഷം ജനിച്ചവരാണെങ്കിൽ അവർ ഇന്ത്യയിൽ ജനിക്കുകയും അവരുടെ പാരന്റ്സിൽ ആരെങ്കിലും ഒരാൾ, അമ്മയോ അച്ഛനോ ഒരാൾ ഇന്ത്യൻ സിറ്റിസൺ ആണെങ്കിലും അവർക്ക് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് കിട്ടും. ഓക്കെ, ഇതാണ് ബൈ ബർത്ത് ഇന്ത്യൻ പൗരത്വം കിട്ടാനുള്ള പ്രൊവിഷൻ. ഇനി ബൈ ഡെസെന്റ്, അതായത് ഇന്ത്യയിൽ ജനിച്ചവരല്ല, ഇന്ത്യക്ക് പുറത്ത് ജനിച്ചവരാണെങ്കിലും അവരുടെ പാരന്റ്സ് ഇന്ത്യൻ സിറ്റിസൺ ആണെങ്കിൽ, അതിൽ പറയുന്നത് ഇപ്പൊ 10th December 1992 മുമ്പ് ജനിച്ചവരാണെങ്കിൽ, ഈ ജനിച്ച കുട്ടിയുടെ അച്ഛൻ ഇന്ത്യൻ സിറ്റിസൺ ആണെങ്കിൽ മാത്രമേ ബൈ ഡെസെന്റ് കിട്ടുള്ളൂ. പക്ഷെ 1992 ശേഷം നമ്മൾ അതിൽ മാറ്റം വരുത്തി, അച്ഛനോ അമ്മയോ ആരെങ്കിലും ഒരാള് ഇന്ത്യൻ സിറ്റിസൺ ആയാലും ഇന്ത്യക്ക് പുറത്ത് ജനിച്ച കുട്ടികൾക്ക് ബൈ ഡെസെന്റ് ഇന്ത്യൻ പൗരത്വം കിട്ടും. ഓക്കെ, ഇനി വരുന്നത് ബൈ രജിസ്ട്രേഷൻ ആണ്. സെക്ഷൻ 5 പ്രകാരം പല മെത്തേഡ്സിലുണ്ട്, അതായത് അപ്ലിക്കേഷൻ കൊടുത്ത് ഇന്ത്യൻ സിറ്റിസൺ ആയിട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള പ്രൊവിഷൻസ്. ഇന്ത്യൻ ഒറിജിനൽ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ, അവർ കഴിഞ്ഞ 7 വർഷമായി ഇന്ത്യയിൽ താമസിക്കുന്നവരാണെങ്കിൽ അവർക്ക് അപ്ലിക്കേഷൻ വഴി ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് കിട്ടാൻ പറ്റും. അതല്ലാതെ ഇന്ത്യൻ സിറ്റിസൺ ആയിട്ടുള്ള ഒരാളെ വിവാഹം ചെയ്ത ഒരാളാണെങ്കിലും, സാധാരണയായി ഇന്ത്യയിൽ താമസിക്കുന്ന ഒരാളാണ്, കഴിഞ്ഞ 7 വർഷമായിട്ട് ഇന്ത്യയിൽ താമസിക്കുന്ന ഒരാളാണെങ്കിൽ അപ്ലിക്കേഷൻ കൊടുത്ത് രജിസ്ട്രേഷൻ വഴി ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് കിട്ടാൻ പറ്റും. ഇനി ഇന്ത്യൻ സിറ്റിസണായ ആളുകളുടെ മൈനർ ആയിട്ടുള്ള കുട്ടികൾക്കും ഇതുപോലെ ബൈ രജിസ്ട്രേഷൻ ഇന്ത്യൻ പൗരത്വം ലഭിക്കും. ഇനി അടുത്തത് ഓവർസീസ് ഇന്ത്യൻ സിറ്റിസൺ, അതായത് ഇന്ത്യൻ പൗരനായിരുന്നു എന്നാൽ ഈ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് മറ്റേതെങ്കിലും രാജ്യത്തെ പൗരത്വം സ്വീകരിച്ച ഒരാളാണെങ്കിൽ അയാൾ ഓവർസീസ് ഇന്ത്യൻ സിറ്റിസൺ എന്നുള്ള പ്രത്യേക പെർമിഷൻ അവർക്ക് കിട്ടും. ആ പെർമിഷൻ കഴിഞ്ഞ 5 വർഷമായിട്ടുള്ള ഒരാൾ കഴിഞ്ഞ 1 വർഷമായിട്ട് ഇന്ത്യയിൽ താമസിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾക്കും ബൈ രജിസ്ട്രേഷൻ ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കാൻ സാധിക്കും. ഓക്കെ, ഇനി ബൈ നാച്ചുറലൈസേഷൻ. ഈ ബൈ നാച്ചുറലൈസേഷൻ എന്നുള്ളത് ഇന്ത്യയിൽ ജീവിക്കുന്ന, വർഷങ്ങളായിട്ട് ഇന്ത്യയിൽ ജീവിക്കുന്ന ആളുകൾക്ക്, ഇത്തരത്തിലുള്ള ഇന്ത്യക്ക് പുറത്തുനിന്ന് ഇന്ത്യയിൽ എത്തി എന്നാൽ വർഷങ്ങളായി ഇന്ത്യയിൽ ജീവിക്കുന്ന ആളുകൾക്ക് ത്രൂ അപ്ലിക്കേഷൻ പ്രോസസ്സ് ബൈ നാച്ചുറലൈസേഷനും ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് കിട്ടാം. ഓക്കെ, ഇനി അതല്ലാതെ ഇന്ത്യ മറ്റേതെങ്കിലും ഒരു ഫോറിൻ ടെറിട്ടറിയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ഇന്ത്യയുടെ ഭാഗമാക്കി എന്ന് വെക്കുക, അങ്ങനെ ഒരു സംഭവം ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്നേവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ആ സമയത്ത് ആ ടെറിട്ടറി നാളെ മുതൽ ഇന്ത്യയുടെ ഭാഗമാണ്. അപ്പൊ അവിടെയുള്ള ആളുകളൊക്കെ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കും. ഓക്കെ, ഇനി അതിൽ നമ്മൾ പറയേണ്ട ഒരു കാര്യം, 1980സിൽ വന്നിട്ടുള്ള ഒരു ആസാം എക്കോഡ് പ്രകാരം, ആസാം എക്കോഡ് പ്രത്യേകമായി ഡീൽ ചെയ്യുന്നത് ബംഗ്ലാദേശിൽ നിന്ന് വന്നിട്ടുള്ള ഇമിഗ്രൻസിന്റെയാണ്. അത് പറയണത് എന്താ വെച്ചാൽ 1966 മുമ്പ്, അതായത് പഴയ ഈസ്റ്റ് പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയിട്ടുള്ള ആളുകളെ എല്ലാവരും സ്വാഭാവികമായിട്ട് നമ്മൾ ഇന്ത്യൻ സിറ്റിസൺ ആയിട്ട് പരിഗണിക്കണം. 66 ശേഷം 1971 വരെ, March 25 എന്നാണ് ഡേറ്റ് പറയണത്, March 25, 1971 വരെ വന്ന ആളുകളാണെങ്കിൽ അവർക്കും സ്വാഭാവികമായിട്ടുള്ള പ്രൊസീജിയറിലൂടെ, അതായത് ബൈ രജിസ്ട്രേഷൻ, ഇന്ത്യയിൽ തന്നെ താമസിക്കുന്ന ആളുകളാണെങ്കിൽ ബൈ രജിസ്ട്രേഷൻ നാച്ചുറലൈസേഷൻ, ആ പ്രോസസ്സ് വഴി ഈ
അവർക്കും ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് കിട്ടാം. എന്നാൽ 1971 ശേഷം വന്ന ആളുകളെ ഇല്ലീഗൽ മൈഗ്രൻസ് ആയിട്ട് കണക്കാക്കണം എന്നാണ് ഈ ആസാം അക്കോട് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ സിറ്റിസൺഷിപ്പുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പ്രത്യേകമായിട്ട് പറയേണ്ട ഒരു കാര്യമാണ് ഈ ഓവർസീസ് സിറ്റിസൺ ഓഫ് ഇന്ത്യ. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യൻ സിറ്റിസൺ ആയിട്ടുള്ള ഒരാൾ ഫോറിൻ കൺട്രീസിൽ എവിടെയെങ്കിലും താമസിക്കുന്ന, വർഷങ്ങളായിട്ട് അവിടെ താമസിക്കുന്ന ഒരാളാണ്, അയാൾ ആ രാജ്യത്തെ പൗരത്വം എടുക്കുകയും ചെയ്തു. ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് ഇഷ്ടംപോലെ ആളുകൾ കുടിയേറി പറക്കുന്ന രാജ്യങ്ങൾ അനവധി ഉണ്ട്, UK, USA, ഓസ്ട്രേലിയ അല്ലെ. അപ്പൊ അവിടെ താമസിച്ച്, വർഷങ്ങളായിട്ട് അവിടെ താമസിച്ച് അവിടുത്തെ പൗരത്വം എടുത്തു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ഇന്ത്യയിലെ ബന്ധുക്കളെ കാണാൻ, ഇന്ത്യയിൽ വന്ന് താമസിക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ഈ ഓവർസീസ് സിറ്റിസൺ ഓഫ് ഇന്ത്യ എന്ന ആ ഒരു കാർഡ്, അവർക്ക് ആ ഒരു കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സൗകര്യം എന്താ വെച്ചാൽ, മറ്റൊരു രാജ്യത്തുനിന്ന് വരുമ്പോൾ ഉണ്ടാവുന്ന മറ്റ് ഫോർമാലിറ്റീസ് ഉള്ള ഫോർമാലിറ്റീസിലൊക്കെ വളരെയധികം റിഡക്ഷൻ ഉണ്ട്. കാരണം ഇവർക്ക് മൾട്ടിപ്പിൾ എൻട്രി ലൈഫ് ലോങ് വിസ നമ്മുടെ രാജ്യം കൊടുക്കുന്നുണ്ട്. മറ്റ് തരത്തിലുള്ള, അപ്പോൾ ഫോറിൻ കൗൺസിലിൽ രജിസ്റ്റർ ചെയ്യുക തുടങ്ങിയിട്ടുള്ള ഫോർമാലിറ്റീസ് ഒന്നും ചെയ്യേണ്ട. എപ്പോൾ വേണമെങ്കിലും വരാം, എത്ര ദിവസം വേണമെങ്കിലും താമസിക്കാം. ഓരോ തവണയും അവർക്ക് വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള ഒരുപാട് ഫെസിലിറ്റീസ് ഇന്ത്യൻ സിറ്റിസൺ ആയി എന്നാൽ പിന്നീട് മറ്റു രാജ്യങ്ങളുടെ പൗരത്വം സ്വീകരിച്ച ഇന്ത്യക്കാരായിട്ടുള്ള, ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ ഓവർസീസ് സിറ്റിസൺ ഓഫ് ഇന്ത്യ എന്നുള്ള ഒരു പ്രത്യേക സൗകര്യം നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, ഇനി 2019 ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ആക്ടിന് വന്ന ഒരു അമെൻമെന്റ് വഴി ഒരു ചെറിയ പ്രൊവിഷൻ ആഡ് ചെയ്തിട്ടുള്ളത് എന്താ വെച്ചാൽ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയേറുന്ന 6 കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആളുകൾക്ക്, അവർക്ക് മാത്രം സ്പെസിഫിക് ആയിട്ട് ബുദ്ധിസ്റ്റ്, ജെയിൻ, ഹിന്ദു, അങ്ങനെ സ്പെസിഫിക് ആയിട്ടുള്ള ക്രിസ്ത്യൻ, അങ്ങനെ സ്പെസിഫിക് ആയിട്ടുള്ള സിഖ്, 6 കമ്മ്യൂണിറ്റീസിലെ പെടുന്ന ആളുകൾ, അതായത് അവർ ആ രാജ്യങ്ങളിൽ നിന്ന് ഈ മതപരിവർത്തനം അല്ലെങ്കിൽ മതപരമായ ആക്രമണങ്ങളെ ഭയന്ന് ഓടിപ്പോരുന്ന ആളുകൾ 2014 ഡിസംബറിന് മുമ്പ് ഇന്ത്യയിൽ വന്നവരാണെങ്കിൽ അവർക്കും സ്വാഭാവികമായിട്ട് ഇന്ത്യൻ പൗരത്വം കൊടുക്കാം എന്നതാണ് വളരെയധികം കോൺട്രവേഴ്സ്യൽ ആയ 2019 സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഇന്ത്യയിൽ സിറ്റിസൺഷിപ്പ് ആക്ട് പ്രകാരം സിറ്റിസൺഷിപ്പിനുള്ള, പൗരത്വത്തിനുള്ള പ്രൊവിഷൻസ്. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടോ, ക്ലാരിഫിക്കേഷൻസ് ആവശ്യമുണ്ടെങ്കിൽ പ്ലീസ് മേക്ക് യൂസ് ഓഫ് മൈ കമന്റ് ബോക്സ്. ഐ എം റിയലി ഹാപ്പി ടു ഹെൽപ്.